കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസുകളിൽ ഇപ്പോൾ ലൈഫ് ടിപ്സ് തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഖാൻ കരിക്കോ. സാങ്കേതിക സഹായം ബോണി ജെ ബേസ്. ലൈഫ് ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഖാൻ കരിക്കോ. പിതാക്കന്മാർ വാർദ്ധക്യത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന അവഗണനകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കുടുംബം എന്നത് അച്ഛനും അമ്മയും മക്കളും ചേർന്നതാണ്. പക്ഷേ മക്കൾ വലുതാകുന്നതോടെ പിതാക്കന്മാർ ഒറ്റപ്പെടുന്നു. വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നതോടെ ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്നു. ചിലയിടങ്ങളിൽ അമ്മയും മക്കളും ഒരു വശത്ത്, പിതാവ് മറ്റൊരു വശത്ത്. വിവാഹമോചനത്തിലേക്ക് വരെ നീങ്ങുന്നു. പ്രായമായ ശേഷം ഒറ്റപ്പെടലും വിവാഹമോചനവും ഒക്കെ ഇത്ര വേദനാജനകമായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കൊന്ന് പരിശോധിച്ചാലോ? കുടുംബങ്ങൾക്കുള്ളിലെ അധികാര വികേന്ദ്രീകരണം 3 ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ആദ്യഘട്ടം വിവാഹം മുതൽ ആദ്യത്തെ 20 വർഷക്കാലം. ഈ സമയം ആ വീട്ടിൽ അച്ഛനായിരിക്കും എന്തിന്റെയും അവസാന വാക്ക്. കുട്ടികൾ പഠിച്ചു വളർന്നൊരു ജോലി ചെയ്യാൻ തുടങ്ങുന്നതോടെ വീടിന്റെ അധികാരം അമ്മമാരിലേക്ക് മാറുന്നു. കുട്ടികൾ വിവാഹിതരായി കുടുംബമാകുമ്പോൾ അധികാരം കുട്ടികളിലേക്ക് മാറുകയാണ്. ഈ 1 ഘട്ടത്തിൽ അമ്മയും കുട്ടികളും അച്ഛനും സന്തോഷത്തോടെ കഴിയുന്നു. കുട്ടികളോട് അച്ഛന് അമിത സ്നേഹവും വാത്സല്യവും. പിന്നെ പിന്നെ അച്ഛനിൽ ഈ ഗുണങ്ങൾ കുറയുന്നു. കൂടാതെ അനുസരണക്കേട് കാണിക്കുന്ന മക്കളെ ശകാരിക്കുന്നു, ശിക്ഷിക്കുന്നു, ചിലപ്പോൾ കഠിനമായ ശിക്ഷകൾ നൽകിയെന്നും വരാം. സ്നേഹം കാണിച്ചാൽ മക്കൾ വഴിതെറ്റിപ്പോകുമോ എന്ന് അച്ഛൻ കരുതുകയാണ്. കുട്ടികൾക്ക് അച്ഛനോട് ബഹുമാനത്തെക്കാൾ ഭയമായിരിക്കും ഉണ്ടാകുക. അച്ഛനെ എല്ലാത്തിനും ആശ്രയിച്ചേ പറ്റൂ, അതിനാൽ അച്ഛൻ പറയുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിക്കാനായിരിക്കും അവർ ശ്രമിക്കുക. 2 ഘട്ടമാകുമ്പോഴേക്കും കുട്ടികൾ പഠനം കഴിഞ്ഞ് സ്വന്തമായി സമ്പാദിക്കാൻ ആരംഭിക്കുന്നു. അമ്മ പഴയപടി ഇവരുടെ ഭക്ഷണകാര്യങ്ങൾ, വീട്ടുകാര്യങ്ങൾ, പഠനവുമെല്ലാം നോക്കി നടത്തുന്നതിനാൽ അമ്മയുമായി നല്ല ബന്ധമായിരിക്കും ഉണ്ടാകുക. അതോടെ അച്ഛനേക്കാൾ അമ്മയ്ക്ക് പ്രാധാന്യം ലഭിക്കുന്നു. വീട്ടിലെയും പുറമേയുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതിനാൽ അച്ഛന് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനുള്ള അവസരവും ഉണ്ടായെന്ന് വരില്ല. പലപ്പോഴും പുറത്തായിരിക്കുകയും ചെയ്യും. അതിനാൽ കുട്ടികളുമായുള്ള ദൃഢബന്ധം ഉണ്ടാക്കുവാനുള്ള അവസരങ്ങളും കുറയുന്നു. ഈ സമയം അമ്മയ്ക്ക് കൂടുതൽ സമയം മക്കളോട് ചെലവഴിക്കുന്നതിനുള്ള സാഹചര്യവും ലഭിക്കുന്നു. അതിനാൽ അവരുടെ ബന്ധം ദൃഢമാകുന്നു. അച്ഛന്റെ സ്വച്ഛാധിപത്യ മേൽക്കോയ്മയുടെ ഇരകളാണ് അമ്മയും മക്കളും എന്ന് അവർ വിശ്വസിക്കുന്നു. അച്ഛനാണെങ്കിലോ മക്കളുമായി ഹൃദയബന്ധമുണ്ടാകണമെങ്കിൽ എന്ന് ഉള്ളിലാശിച്ചാലും മക്കൾക്ക് പണ്ടത്തെ പോലെ അനുസരിക്കാൻ മടിയാകുന്നു. അതോടെ വീടുകളിൽ അസ്വാരസ്യം തുടങ്ങുന്നു. ഈ കാലഘട്ടത്തിൽ മക്കൾ അവരുടെ സ്വന്തം സമ്പാദ്യവുമായി കുടുംബവും ആരംഭിക്കുന്നു. കുട്ടികൾ അമ്മയുടെ ഭാഗം ചേർന്ന് അച്ഛനെ ഒറ്റപ്പെടുത്തുന്നു. അമ്മയെ അനാവശ്യമായി ശല്യപ്പെടുത്തരുതെന്ന് കുട്ടികൾ അച്ഛനോട് താക്കീത് കൊടുക്കുന്നു. ചെറുപ്പത്തിലെ അടിച്ചമർത്തി ഭരിച്ചതിന് അച്ഛനോട് പതുക്കെ പ്രതികാരവും ആരംഭിക്കുന്നു. ഈ സന്ദർഭത്തിൽ അച്ഛന് കാര്യമായി സമ്പാദ്യമില്ലെങ്കിൽ കഷ്ടകാലം വരികയായി. മക്കളെ അക്ഷരം പ്രതി അനുസരിക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നു. മാനസിക സമ്മർദ്ദം മൂലം അച്ഛന് രോഗങ്ങൾ പിടിപെടുന്നു. കഴിഞ്ഞ കാലത്തെ കുട്ടികളെ വളർത്തിയതിന്റെ പാളിച്ചയോർത്ത് വിഷമപ്പെടുന്നു. രോഗങ്ങൾ വർദ്ധിക്കുന്നതോടെ മക്കൾ എല്ലാം ഉണ്ടായിട്ടും അവർ സൗകര്യത്തിലാണ് കഴിഞ്ഞു വരുന്നതെങ്കിലും തനിക്ക് ഗുണമില്ലാതായി പോയല്ലോ എന്നോർത്ത് വിഷമിക്കുന്നു. ഇങ്ങനെ ഒരവസ്ഥ അച്ഛനും സഹിക്കാൻ കഴിയില്ല. ഇങ്ങനെ വരാതിരിക്കാൻ കുടുംബം തുടങ്ങുമ്പോഴേ കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ച് പെരുമാറണം. ഭാര്യയെയും മക്കളെയും അടിച്ചമർത്തി ഭരിച്ചാൽ ഒരു നാൾ അധികാരം മക്കളിൽ എത്തുമെന്നോർക്കുക. മക്കളും ഭാര്യയുമായി ആലോചിച്ച് കാര്യങ്ങൾ നടത്തുക. മക്കൾ വളരുന്നതിനനുസരിച്ച് അവരെ പരിഗണിക്കുന്നു എന്ന് തോന്നലുണ്ടാക്കുക. ശിക്ഷയല്ല മക്കൾക്ക് നൽകേണ്ടത്, ശിക്ഷണമാണ്. ദേഷ്യം തീർക്കലാകരുത്. ശിക്ഷയ്ക്ക് ശേഷം സാന്ത്വനവും സ്നേഹവും ഉണ്ടാകണം. താൻ കഷ്ടപ്പെട്ടാണ് വളർത്തിയത്, കുട്ടികൾ വളർന്നത് എന്നൊക്കെ പറഞ്ഞാൽ പിതാവിന്റെ ഉത്തരവാദിത്വമല്ലേ എന്ന് തിരിച്ചവർ ചോദിച്ചെന്നും വന്നേക്കാം. അമ്മമാർ ഒരിക്കലും മക്കളെ അച്ഛനെതിരായി തിരിച്ചുവിടരുത്.
അച്ഛനെടുത്ത കുടുംബ പാരാപ്തത്തെ കുറിച്ച് മക്കളിൽ ബോധ്യമുണ്ടാക്കണം. അച്ഛനെയും മക്കളെയും ഏകോപിക്കുന്ന ആളായി മാറണം ആ അമ്മ. ഇനി മക്കളോടായി പറയാനുള്ളത്, നിങ്ങൾ മാതാപിതാക്കളെ അളക്കുന്ന അതേ അളവ് പോലെ കൊണ്ട് നിങ്ങളുടെ മക്കളും നിങ്ങളെ അളക്കും. അവരും ഇത് ആവർത്തിച്ചെന്ന് വരും. അച്ഛൻ അധ്വാനിച്ചതിനാലും സുഖസൗകര്യങ്ങൾ ത്യജിച്ചതിനാലുമാണ് മക്കൾ നല്ല നിലയിലായത്. അവരുടെ വാർദ്ധക്യം പോലെ നിങ്ങൾക്കും ഒരു വാർദ്ധക്യം വരുമെന്ന കാര്യം മറക്കണ്ട എന്ന ഓർമ്മപ്പെടുത്തലോടെ നിർത്തട്ടെ. നിങ്ങൾ ഇതുവരെ കേട്ടത് ലൈഫ് ടിപ്സ്, തയ്യാറാക്കി അവതരിപ്പിച്ചത് ഖാൻ കരിക്കോൾ, സാങ്കേതിക സഹായം ബോണി ജെ ബേസിക്.